ഹായ് ഓൾ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഒരുപാട് സുന്ദരിമാരായ അഗ്ലോണിമ ചെടികളെ കണ്ട് ഇപ്പോൾ ഞാനും അഗ്ലോണിമ കളക്ഷൻ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ കുറച്ച് അഗ്ലോണിമ കളക്ഷൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ കുറച്ച് അഗ്ലോണിമകൾ വാങ്ങിയിട്ടുണ്ട്. ഇതിന് മുന്നേ ഞാൻ കുറച്ച് ചെടികൾ വാങ്ങിച്ച ഒരു വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ അതിൽ പ്രൈസ് പറഞ്ഞില്ല എന്ന് പറഞ്ഞ് എല്ലാവരും കമൻ്റ് ഇട്ടിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പ്രൈസും ഉണ്ട്. പിന്നെ ഞാൻ വാങ്ങിയതിൽ ഏറ്റവും ഹെൽത്തിയായി എനിക്ക് കിട്ടിയ സെല്ലർമാരുടെ നമ്പറും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഏതൊക്കെ പ്ലാന്റുകളെന്ന് നോക്കാം. എല്ലാം അധികം അഗ്ലോണിമ തന്നെയാണ് കേട്ടോ. ഈ പ്ലാന്റ് ഞാൻ വാങ്ങിയിട്ടുള്ളത് കഴിഞ്ഞ ആഴ്ച ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു കേട്ടോ. അഗ്ലോണിമ സീഡിങ് പ്ലാന്റുകൾ എങ്ങനെ കെയറിങ് ചെയ്യാം, പോട്ടിങ് ചെയ്യാം എന്നൊക്കെ. ആ സീഡിങ് പ്ലാന്റുകൾ വാങ്ങിയ സെല്ലറിൽ നിന്ന് വാങ്ങിയ ഒരു അഗ്ലോണിമയാണ് ഇട്ടത്. 10 ക്യാരറ്റ് ആണ്. അത്യാവശ്യം കോസ്റ്റ്ലി ആയിട്ടുള്ള ഒരു അഗ്ലോണിമയാണ് 10 ക്യാരറ്റ്. 700 രൂപ കൊടുത്തിട്ടാണ് ഞാൻ ഈ പ്ലാന്റ് വാങ്ങിയത്. ഫുഡ് പാക്കിംഗ് ആണ് കേട്ടോ. നമ്മൾ പോട്ടിൽ നിന്ന് പറിച്ചെടുത്ത പ്ലാന്റ് പോലെ തന്നെയുണ്ട്. ഒരു വാട്ടവും സംഭവിച്ചിട്ടില്ല. നല്ല റൂട്ടഡുമാണ്, ഹെൽത്തിയുമാണ്. എല്ലാ പ്ലാന്റും ഓർഡർ ചെയ്ത് ഞാൻ കാത്തിരിക്കുകയായിരുന്നു. അപ്പം നമുക്ക് എല്ലാവർക്കും കൂടി ഒന്നിച്ച് ഓപ്പൺ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോയും കൂടെ എടുത്തത്. ഈ അഗ്ലോണിമ ഞാൻ വേറൊരു സെല്ലറിൽ നിന്നാണ് വാങ്ങിയത്. കോഴിക്കോട് നിന്നാണ്. ഇതും വല്ലാതെ കുഴപ്പമില്ലാത്ത പാക്കിംഗ് ആണ്. നല്ല പ്ലാന്റുമാണ്, ഹെൽത്തി പ്ലാന്റ് ആണ്. റെഡ്സൺ ആണ് കേട്ടോ ഈ പ്ലാന്റിൻ്റെ പേര്. അഗ്ലോണിമ റെഡ്സൺ. അത്യാവശ്യം കോസ്റ്റ്ലി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. 650 രൂപക്കാണ് ഞാൻ ഈ പ്ലാന്റ് വാങ്ങിയിട്ടുള്ളത്. നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ. നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിൻ്റെ സൈഡിലൂടെ ഷൂട്ട്സ് വരുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ബോക്സ് ഓപ്പൺ ചെയ്യാം. പ്ലാന്റ് ഓർഡർ ചെയ്ത് ഒരു ദിവസം കൊണ്ട് തന്നെ എനിക്ക് പ്ലാന്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇടാൻ തന്നെ കാരണം. നമുക്ക് വേഗം കിട്ടുകയും ചെയ്യും. നല്ല ഹെൽത്തി പ്ലാന്റുമാണ്. അപ്പോൾ നമ്മൾ ഇവരുടെ സെല്ലർമാരുടെ നമ്പറൊക്കെ നമ്മൾ അറിഞ്ഞിരുന്നാൽ നമുക്ക് പ്ലാന്റുകളൊക്കെ ഇനിയും വാങ്ങാമല്ലോ. എന്നെപ്പോലെ തന്നെ അഗ്ലോണിമ ചെടികളെ ഇഷ്ടപ്പെടുന്ന ഒത്തിരി പേരുണ്ട് ഇപ്പോൾ. അപ്പോൾ അവർക്കൊക്കെ യൂസ്ഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്. അപ്പോൾ ഈ പ്ലാന്റ് എനിക്ക് വന്നിട്ടുള്ളത് പത്തനംതിട്ടയിൽ നിന്നാണ് കേട്ടോ. ഇതും അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല പാക്കിംഗ് ആണ് കേട്ടോ. ഇത് റിപ്പബ്ലിക് ആയതുകൊണ്ട് തന്നെ ഒരു ദിവസം ലീവായിട്ട് ഈ പ്ലാന്റ് 2 ദിവസം കഴിഞ്ഞാലാണ് എനിക്ക് ഈ പ്ലാന്റ് കിട്ടിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പ്ലാന്റ് കണ്ടോ ഒരു വാട്ടവും സംഭവിച്ചിട്ടില്ല. നല്ല ഹെൽത്തി പ്ലാന്റാണ്. റേറ്റ് കുറഞ്ഞ് കിട്ടിയതും ഇവരുടെ അടുത്തു നിന്നാണ് കേട്ടോ. എനിക്ക് 50 രൂപ വരെ റേറ്റ് അവർ കുറച്ച് തന്ന്. ഇത് കണ്ടോ, ഇതിൽ കോക്കോ പീറ്റൊക്കെ ഇട്ടിട്ട് ഇത്തിരി വെള്ളമൊക്കെ നനച്ച് വെച്ച് ഇത്തിരി ഈർപ്പത്തോടെയാണ് ഈ പ്ലാന്റ് അയച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ പ്ലാന്റിന് ഒരു കുഴപ്പവും സംഭവിച്ചിട്ടില്ല. അതോ ഒരാഴ്ച തന്നെ ഈ പ്ലാന്റ് ഇരുന്നാലും ഒരു കുഴപ്പവും സംഭവിക്കില്ല കേട്ടോ. അത്രയ്ക്കും നല്ല പാക്കിംഗ് ആണ് അവർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ബാർബി റെഡ് ആണ് കേട്ടോ ഒരു പ്ലാന്റ്. ഇത് 300 രൂപക്കാണ് ഞാൻ ഈ പ്ലാന്റ് വാങ്ങിയത്. ഇതാണ് റൂബി റെഡ്. ഇതും 300 രൂപക്കാണ് അവരെനിക്ക് തന്നത്. ഗരുഡ റെഡും ഇതിന് പറയും. നല്ല റെഡ് കളറിലുള്ള പ്ലാന്റ് ആണ് രണ്ടും. നല്ല ഭംഗിയായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ബോക്സ് ഓപ്പൺ ചെയ്യാം. ഇത് നിലമ്പൂരിൽ നിന്നാണ് കേട്ടോ ഞാൻ ഓർഡർ ചെയ്തത്. സരോജൻ ഹോം ഗാർഡൻ എന്ന് പറയുന്ന യൂട്യൂബറുടെ അടുത്ത് നിന്നാണ് ഈ പ്ലാന്റ് ഞാൻ വാങ്ങിയത്. അവരുടെ ചാനൽ കണ്ട് അതിൽ നിന്നും ഞാൻ ഓർഡർ ചെയ്തതായിരുന്നു. അത്യാവശ്യം കുഴപ്പമില്ലാത്ത അഗ്ലോണിമകളൊക്കെ കണ്ടു. അങ്ങനെ ഞാൻ ഓർഡർ ചെയ്യാനുണ്ടായ കാരണം റേറ്റിലും കുറവുണ്ടായിരുന്നു. ഇവരുടെ അടുത്ത് ഞാൻ അഗ്ലോണിമ മാത്രമല്ല കേട്ടോ വാങ്ങിയത്. സീസി പ്ലാന്റ് വാങ്ങി. ബ്ലാക്ക് സീസി പ്ലാന്റ് ആയിരുന്നു. പിന്നെ കലേഡിയം വാങ്ങിയിട്ടോ. നല്ല ഒരു തായ്ലൻഡ് വെറൈറ്റി ഉണ്ടായിരുന്നു. അപ്പോൾ അതും വാങ്ങി. അങ്ങനെ അത്യാവശ്യം റേറ്റിൽ കുറവുണ്ട് എന്ന് കരുതി. അപ്പോൾ ഞാൻ കുറച്ച് പ്ലാന്റുകളൊക്കെ അദ്ദേഹത്തിൻ്റെ നിന്ന് വാങ്ങിച്ച്. ഇവരുടെ നമ്പറൊക്കെ ഞാൻ വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഇടാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും ആവശ്യമുണ്ടെങ്കിൽ പ്ലാന്റ് ഓർഡർ ചെയ്യാം. ഇവരുടെ പാക്കിങ്ങും നല്ലതാട്ടോ. നല്ല ഗുഡ് പാക്കിംഗ് ആയിരുന്നു. പ്ലാന്റിനൊന്നും ഒരു വാട്ടവും സംഭവിച്ചിട്ടില്ല. റൂട്ടൊന്നും ഇളകാതെ തന്നെ പ്ലാന്റ് നമുക്ക് കവർ ചെയ്ത് അയച്ചിട്ടുണ്ട്.
ഫസ്റ്റ് അഗ്ലോണിമ പിങ്ക് ലെഗസിയാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്ലാന്റ് ആണ് ഇത്. 175 രൂപക്കാണ് ഞാൻ വാങ്ങിയത്. പിന്നെ സ്നോ വൈറ്റ് ആണ് ഇത്. അത്യാവശ്യം ഒരു മദർ പ്ലാന്റിൻ്റെ വലുപ്പമുണ്ട്. ഇതും 175 രൂപക്കാണ് ഞാൻ വാങ്ങിയത്. പിന്നെ ബ്ലാക്ക് സീസി പ്ലാന്റ് ആണ് കേട്ടോ. ഇത് 270 രൂപക്കാണ് വാങ്ങിയത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത റേറ്റ് ആയിരുന്നു. പിന്നെ യെല്ലോ കലേഡിയ കേട്ടോ, തായ്ലൻഡ് വെറൈറ്റിയാണ്. ഇത് 150 രൂപക്കാണ് കേട്ടോ വാങ്ങിയത്. ഇതും നല്ല റൂട്ടഡും ബൾബൊക്കെ ഉള്ള നല്ലൊരു പ്ലാന്റ് ആണ്. പിന്നെ അതിൻ്റെ കൂടെ അവരെനിക്ക് ഗിഫ്റ്റായിട്ടൊരു പ്ലാന്റ് കൂടെ തന്നിട്ടുണ്ട്. ഒരു അഗ്ലോണിമ പ്ലാന്റ്, ബേബി പ്ലാന്റ് ആണ്. അപ്പം നമുക്കിതിൻ്റെ കവറെല്ലാം ഒന്ന് അയച്ച് നോക്കാം, എന്താ അവസ്ഥ എന്നറിയാലോ. ഇതാ ഇതിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത റൂട്ടൊക്കെ ഉണ്ട് കേട്ടോ. ബൾബുണ്ട്, നല്ല പ്ലാന്റ് ആണ്. ഇതിനൊരു നെറ്റ് പോട്ട് ഉണ്ട് കേട്ടോ ഇതിൻ്റെ പുറത്തായിട്ട്. ഈ നെറ്റ് പോട്ട് നമുക്ക് കട്ട് ചെയ്ത് ഒഴിവാക്കി കൊടുക്കണം, അല്ലെങ്കിൽ ഇതിന് റൂട്ട് വല്ലാതെ ഇറങ്ങുകയില്ല. ഇതിൻ്റെ ബൾബൊന്നും വലുതാവില്ല. അതിൻ്റെ ബൾബ് കവർ ചെയ്തിട്ടാണ് ആ നെറ്റ് പോട്ട് അതിലിട്ടിട്ടുള്ളത്. അതായത് ഇതിൽ കുഞ്ഞു ബൾബുകളൊക്കെ ഉണ്ട്. ഇതിൽ വേറെ ഷൂട്ട്സ് 2 വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുഴപ്പമില്ലാത്ത ഒരു സെല്ലർ തന്നെയാണ്, നല്ല പ്ലാന്റ് ആണ്. അപ്പോൾ ഇത് അത്യാവശ്യം ഒരു മദർ പ്ലാന്റ് ആയിട്ടുണ്ട് കേട്ടോ. നല്ലൊരു പ്ലാന്റ് ആണ്, സ്നോ വൈറ്റ്. നല്ല മനോഹരമായിട്ടുള്ളൊരു അഗ്ലോണിമ പ്ലാന്റ് കൂടിയാണ്. ഇതിൻ്റെ ലീഫ് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, നല്ല റൂട്ടഡ് പ്ലാന്റ് ആണ്. ഇനി നമുക്ക് കലേഡിയം ഒന്ന് നോക്കാം. കലേഡിയം അതുപോലെ തന്നെ പാക്ക് ചെയ്ത് അയച്ചതാണ് കേട്ടോ, ഒന്നും ചെയ്തിട്ടില്ല. അതിൻ്റെ റൂട്ടൊന്നും ഇളകിയിട്ടില്ല, ഇലകൾക്ക് പോലും ഒരു വാട്ടം സംഭവിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ അഗ്ലോണിമയും തന്നെ നല്ല ഹെൽത്തി പ്ലാന്റ് ആണ് കേട്ടോ, ഒരു വാട്ടവും ഇല്ല. അതും തന്നെ നമുക്ക് കവറൊന്ന് അയച്ചു നോക്കാം. ഇതിലും നല്ല റൂട്ടഡ് ഉള്ളതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നല്ല പ്ലാന്റ് ആണ്. ഇത്തിരി കോക്കോപ്പീറ്റ് നനച്ചിട്ട് നേരത്തെ ബാർബിറഡൊക്കെ അയച്ച പോലെ തന്നെയാണ് ഇതും അയച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇവരുടെ നിന്നൊക്കെ വേണമെങ്കിൽ ഓർഡർ ചെയ്യാം. നല്ല കുറഞ്ഞ റേറ്റിൽ പ്ലാന്റ് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ കൂടെ ഒരു ഗിഫ്റ്റ് പ്ലാന്റ് ആണ് അവർ വെച്ചിട്ടുള്ളത്. അതും ഒരു ബേബി ലെഗസി പ്ലാന്റ് ആണ് കേട്ടോ. ഒരുപാട് സന്തോഷമായിട്ടോ. നമ്മൾ ക്യാഷ് കൊടുത്തിട്ടൊക്കെ നമുക്ക് പ്ലാന്റ് ഇതുവരെ ഓൺലൈൻ വഴി വരിക എന്ന് പറഞ്ഞാൽ നമുക്കൊരു ടെൻഷനായിരിക്കും, എങ്ങനെ പ്ലാന്റ് എത്തുക എന്ന് അറിയില്ലല്ലോ എന്ന് വെച്ചിട്ട്. പക്ഷേ ഒരു ടെൻഷനും വേണ്ട, ഇവരുടെ നിന്നൊക്കെ വാങ്ങുകയാണെങ്കിൽ നല്ല ഹെൽത്തി പ്ലാന്റ് കിട്ടും കേട്ടോ. അടുത്ത അഗ്ലോണിമയാണ് കേട്ടോ ഇത്. പിങ്ക് പാന്തറാണ് ഇതിൻ്റെ പേര്. ഇതിന് 300 രൂപക്കാണ് കേട്ടോ ഞാൻ വാങ്ങിയത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത പാക്കിങ്ങും ഹെൽത്തി പ്ലാന്റുമാണ്, ഒരു വാട്ടവും സംഭവിച്ചിട്ടില്ല കേട്ടോ. ഇതും മറ്റു പ്ലാന്റുകളൊക്കെ പാക്കിങ് ചെയ്ത പോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ടാണ് പാക്കിങ് ചെയ്തത്. കുഴപ്പമില്ല, നമുക്ക് വിശ്വസിച്ച് വാങ്ങാം. പിന്നെ എല്ലാവരും പറഞ്ഞു വാങ്ങിയ അഗ്ലോണിമ ചെടികളൊന്നും വേഗം പിടിക്കുന്നില്ല, നശിച്ച് പോവുകയാണെന്നൊക്കെ. ഒരിക്കലും അങ്ങനെ സംഭവിക്കില്ല കേട്ടോ. നമ്മൾ ഒരു പ്ലാന്റ് വാങ്ങിയാൽ അതിൻ്റെ റൂട്ടിലുള്ള എല്ലാ സോയിലും നമ്മൾ ഒഴിവാക്കിയിട്ട് അത് നന്നായിട്ട് കഴുകണം അതിൻ്റെ റൂട്ട്. എന്നിട്ട് നമ്മൾ സാഫിൽ മുക്കിയിട്ട് ആ ഒരു പ്ലാന്റ് നട്ട് വെക്കുകയാണെങ്കിൽ നമുക്ക് ഒരിക്കലും അത് പിടിക്കാതെ വരില്ല. പിന്നെ അഗ്ലോണിമ ചെടികളുടെ ലീഫുകളൊക്കെ നല്ല കളർഫുള്ളായിട്ട് നിൽക്കാനും അതിൽ നിറയെ ഷൂട്ട്സ് വരാനും, അഗ്ലോണിമ ചെടികളിലുള്ള ഇതിൻ്റെ ലീഫുകളിലൊക്കെ വരുന്ന കീടബാധകളെയൊക്കെ തടയാൻ വേണ്ടിയിട്ടും നമ്മൾ ആഴ്ചയിൽ അല്ലെങ്കിൽ 2 ആഴ്ച കൂടുമ്പോൾ ഒരിക്കലെങ്കിലും നമ്മൾ NPK 19 എല്ലാ വളങ്ങൾ വിൽക്കുന്ന കടകളിലും ഇത് അവൈലബിൾ ആണ്. ഇത് നമുക്ക് പച്ചക്കറിക്കായാലും ഒക്കെ ഉപയോഗിക്കാം. ഇത് നമ്മൾ 1 സ്പൂൺ 1 ലിറ്റർ വെള്ളത്തിൽ നേർപ്പിച്ചിട്ട് നന്നായിട്ട് ഇതിൻ്റെ ലീഫുകളിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് ഈ അഗ്ലോണിമൊക്കെ ഏറ്റവും നല്ലതാണ്. ഹെൽത്തിയായി നിൽക്കാനും അതിൻ്റെ എന്ത് കീടബാധകളുണ്ടെങ്കിൽ അത് പോവാനും ഒക്കെ ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കണം. 2 ആഴ്ച കൂടുമ്പോൾ അതിൽ ഒരിക്കലെങ്കിലും ഇത് ചെയ്ത് കൊടുക്കണം. ഞാൻ ഈ അഗ്ലോണിമ പ്ലാന്റുകൾ വാങ്ങുന്ന സെല്ലർമാരൊക്കെ ഇവരിതിൻ്റെ കെയറിങ്ങും പോട്ടിങ്ങും എല്ലാം അവർ നമുക്ക് പറഞ്ഞു തരും. പിന്നെ അധിക പേർക്കും അഗ്ലോണിമ പ്ലാന്റ് പിടിക്കാതെ പോകുന്നത് അതിൻ്റെ പോട്ടിംഗ് മിക്സ് ശരിയാവാത്തത് കൊണ്ടാണ്. അപ്പോൾ അത് അവർ പറയുന്നത് പോലെ തന്നെ നന്നായിട്ട് നല്ല രീതിയിൽ നമ്മൾ പോട്ടിംഗ് മിക്സ് റെഡിയാക്കി അതിനെ കെയർ ചെയ്ത് നോക്കുകയാണെങ്കിൽ ആ പ്ലാന്റിന് ഒരു കുഴപ്പം വരില്ല. നമുക്ക് ഹെൽത്തിയായി ആ പ്ലാന്റ് വളർന്ന് കിട്ടും. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഒരുപാട് പ്ലാന്റ് സെല്ലർമാരെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി. അവരുടെ കോൺടാക്റ്റ് നമ്പർ എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾക്ക് അവർക്ക് പ്ലാന്റ് വേണമെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ പ്ലാന്റുകളെ ഇഷ്ടപ്പെടുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് യൂസ്ഫുൾ ആകും, ഇഷ്ടമാകും എന്നൊക്കെ ഞാൻ വിചാരിച്ചിരിക്കുന്നു. അപ്പോൾ ഇനിയും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. അപ്പോൾ ഇനി അടുത്ത ഒരു പുതിയ വെറൈറ്റി വീഡിയോയുമായി കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും താങ്ക് യു.